2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്നുകൾ നൽകരുതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മരുന്ന് കഴിച്ച് മധ്യപ്രദേശിൽ 9 കുട്ടികൾ മരിച്ചതിനെ തുടർന്നാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമയ്ക്കുള്ള സിറപ്പുകൾ ഉപയോഗിച്ചതിനെ തുടർന്ന് കുട്ടികൾ മരിച്ചു. മധ്യപ്രദേശിൽ 9 കുട്ടികളുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. രാജസ്ഥാനിൽ 3 കുട്ടികൾ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മറ്റ് സംസ്ഥാനത്തിലെ കണക്കുകളിൽ വ്യക്തതയില്ല. 10 കുട്ടികൾ നിലവിൽ ചികിത്സയിലാണ്. 1400 കുട്ടികൾ രാജസ്ഥാനിൽ നിരീക്ഷണത്തിലും. മരണകാരണം ചുമമരുന്ന് കഴിച്ചതാകാമെന്നാണ് നിഗമനം. ഇതിന് പിന്നാലെ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകി. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ജലദോഷത്തിനും ചുമയ്ക്കും മരുന്നുകൾ നൽകുന്നത് വിലക്കിയിട്ടുണ്ട്. വിഷാംശമുള്ള ഡയഎത്തിലീൻ ഗ്ലൈക്കോൾ കലർന്ന മലിനമായ കഫ് സിറപ്പാണ് മരണങ്ങൾക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറായ താരാചന്ദ് യോഗി സുരക്ഷിതമാണെന്ന് തെളിയിക്കാൻ മരുന്ന് കുടിച്ചിരുന്നു. തുടർന്ന് അബോധാവസ്ഥയിലായ ഡോക്ടറും ചികിത്സയിലാണ്. തുടക്കത്തിൽ പനി ലക്ഷണങ്ങളുമായി വന്ന കുട്ടികളെല്ലാം ഡോക്ടർ മരുന്നും കഫ് സിറപ്പും നൽകിയിരുന്നു. ഇതിനുശേഷം പനി മാറി. എന്നാൽ ഇവർക്ക് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പനി വരികയും മൂത്രം പോകുന്നത് കുറയുകയും ചെയ്തു. പിന്നാലെ വൃക്കകളിൽ അണുബാധയുണ്ടെന്ന് കണ്ടെത്തി. കുട്ടികളെ നാഗ്പൂരിൽ വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിച്ചെങ്കിലും ഫലം കണ്ടിരുന്നില്ല. വൃക്കകളിൽ കണ്ടെത്തിയ രാസവസ്തുവിന്റെ സാന്നിധ്യമാണ് വൃക്ക തകരാറിലാകാനുള്ള കാരണമെന്ന് പോലീസ് പറയുന്നു. എങ്കിലും ശാസ്ത്രീയമായ പരിശോധനകൾ ആവശ്യമാണെന്ന് അധികൃതർ പറഞ്ഞു. മരുന്നിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നാഷണൽ ഡെസ്ക് സി മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.